കൂട്ടുകാരി, ഇന്ന് നമുക്ക് 6-ാം ക്ലാസ്സുകാർക്ക് വിക്റ്റേഴ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ടീച്ചർ പുതിയൊരു പാഠമായിരുന്നു എടുത്തത്. പാഠം 5, ഭൂമി, കഥയും കാര്യവും. ചാപ്റ്റർ 5, ദി എർത്ത്, മൈത്ത് ആൻഡ് റിയാലിറ്റി. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ, ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ടീച്ചർ 2 വർക്കൊക്കെ തന്നിട്ടുണ്ട്. ആ വർക്കിനുള്ള ആൻസേഴ്സൊക്കെ ഈ വീഡിയോയിൽ തന്നെയുണ്ട്. ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ടീച്ചർ ആദ്യം തന്നെ ഇന്നത്തെ ക്ലാസ് തുടങ്ങിയത് ഒരു കഥ വായിച്ചിട്ടായിരുന്നു. അപ്പോൾ ഈ കഥയിൽ നമ്മുടെ BCE 2-ാം നൂറ്റാണ്ടിൽ ഒരു പുരാതന പട്ടണത്തിൽ ഒരു കഥയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കഥയിൽ രാജകുമാരൻ ഒരു രാജകുമാരിയെ വിവാഹം കഴിക്കുമ്പോൾ രാജകുമാരന് ഒരു സമ്മാനം കഴിക്കുന്നുണ്ട്. എന്താ സമ്മാനമായിട്ട് ലഭിച്ചത്? ഈ ഒരു കുതിരയുടെ ഉടലും മനുഷ്യൻ്റെ തലയുമുള്ള കൂറ്റൻ സ്വർണപ്രതിമയായിരുന്നു അല്ലേ സമ്മാനം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സന്തോഷത്തോടെ സമ്മാനമൊക്കെ സ്വീകരിച്ച് അവിടുത്തെ ജനങ്ങളൊക്കെ സന്തോഷത്തോടെ കഴിയുമ്പോൾ ആ നാട്ടിൽ ഒരു വരൾച്ച വന്നു. അപ്പോൾ ഈ വരൾച്ചയ്ക്ക് പരിഹാരമായിട്ട് രാജാവ് അവിടുത്തെ ജ്യോതിഷ പണ്ഡിതന്മാരെയൊക്കെ വിളിച്ച് എന്താണ് പരിഹാരം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ്? ഈ രാജകുമാരന് സമ്മാനമായിട്ട് ലഭിച്ച കുതിരയുടെ ഉടലും മനുഷ്യൻ്റെ തലയുമുള്ള കൂറ്റൻ പ്രതിമയെ നമ്മുടെ ഭൂമിയുടെ ഈ അറ്റത്ത് കൊണ്ടുപോയിട്ട് താഴോട്ടിടാനാണ് പറഞ്ഞത്, പരിഹാരമായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പോൾ അത് ശരിയാവുമോ? ഇല്ല, ഭൂമിക്ക് അറ്റമില്ല അല്ലേ. ഭൂമി ഒരു വൃത്താകൃതിയിലിരിക്കുന്ന ഒരു ഗോളമാണ്. അപ്പോൾ ഭൂമി പരന്നല്ല ഇരിക്കുന്നത് അല്ലേ, വൃത്താകൃതിയിലാണ് ഭൂമി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിക്ക് അറ്റമില്ല. ഭൂമി പരന്നിരിക്കാത്തതുകൊണ്ട് ഭൂമിക്ക് അറ്റമില്ല. ഭൂമി ഒരു വൃത്താകൃതിയിലുള്ള ഒരു ഗോളമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പഠിപ്പിച്ചത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. കൂട്ടുകാരെ, ഇപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേലിസ് ആരാന്ന് നോക്കാം. ദി കോൺസെപ്റ്റ് ഓഫ് എ സ്പെറിക്കൽ എർത്ത് വാസ് ഫസ്റ്റ് പുട്ട് ഫോർവേഡ് ബൈ ദി ഗ്രീക്ക് ഫിലോസഫർ തേലിസ് ഇൻ ദി 7th century BCE. അപ്പോൾ ഈ തേലിസ് ആരാണ്? യെസ്, ഗ്രീക്ക് ഫിലോസഫറാണ് അല്ലേ. അപ്പോൾ ഹി ബിലീവ് ദാറ്റ് ദിസ് സ്ഫിയർ ഫ്ലോട്ടഡ് ഓൺ വാട്ടർ. BCE 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായ തേലിസ് ആണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ ഗോളം ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നുവെന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. കൂട്ടുകാരെ, അടുത്തത് ഇവിടെ 3 പിക്ചർ കാണിച്ചിട്ടുണ്ട്. ഇതിലുള്ളവർ ആരൊക്കെയാണ്? ഒന്നാമത്തത് ആരാണ്? ഒന്നാമത്തെ പിക്ചർ കാണിച്ചിരിക്കുന്നത് യെസ് അരിസ്റ്റോട്ടിലാണ്. രണ്ടാമത്തത് പൈതഗോറസ്, മൂന്നാമത്തത് കോപ്പർനിക്കസ്. അപ്പോൾ നമുക്ക് ഇവർ മൂന്നേരും നോക്കാം. ദി ഗ്രീക്ക് ഫിലോസഫർ പൈതഗോറസ് ആൻഡ് അരിസ്റ്റോട്ടൽ എസ്റ്റാബ്ലിഷ് ദാറ്റ് ദി എർത്ത് ഈസ് സ്ഫറിക്കൽ ഇൻ ഷേപ്പ്. ദി പിരീഡ് സോ ന്യൂമറസ് ഓപ്പോസിഷൻസ് എഗെയിൻസ്റ്റ് ദി വ്യൂ ലെറ്റ് കോപ്പർനിക്കസ് സ്ട്രോങ്ലി സപ്പോർട്ടഡ് ദിസ് കോൺസെപ്റ്റ്. ഗ്രീക്ക് തത്വചിന്തകരായ പൈതഗോറസും അരിസ്റ്റോട്ടലുമാണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ചത്. ഈ ആശയത്തോട് വളരെ അധികം വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. പിന്നീട് കോപ്പർനിക്കസ് ഈ ആശയത്തെ ശക്തമായി പിന്താങ്ങി. ആര്യഭട്ട. ദി ഇന്ത്യൻ ആസ്ട്രോണമർ സ്ട്രോങ്ലി ബിലീവ് ദി ഷേപ്പ് ഓഫ് ദി എർത്ത് ടു ദി സ്ഫെറിക്കൽ ആൻഡ് ദാറ്റ് ഇറ്റ് സ്പിൻസ് ഓൺ ഇറ്റ്സ് ഓൺ ഇമാജിനറി ആക്സിസ്. ആര്യഭട്ടൻ. ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനായ ആര്യഭടൻ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും ഉറച്ചു വിശ്വസിച്ചിരുന്നു. മഗലൻ. മഗലൻസ് വോയേജ് റൗണ്ട് ദി വേൾഡ് പ്രൂവ്ഡ് ദാറ്റ് ദി എർത്ത് ഈസ് സ്ഫെറിക്കൽ. മഗലൻ എന്ന നാവികൻ്റെ ലോകം ചുറ്റിയുള്ള കപ്പൽ യാത്ര ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ചു. കൂട്ടുകാരെ, ഇനി നമുക്ക് ഈ ഒരു വർക്ക്ഷീറ്റ് ആൻസർ ചെയ്യാം. നെയിം ദി യുണീക്ക് ഷേപ്പ് ഓഫ് ദി എർത്ത്. അടുത്തത് എക്സ്പ്ലെയിൻ ദി കാരസൈറ്റിക് ഫീച്ചേഴ്സ് ഓഫ് ദി ഷേപ്പ് ഓഫ് ദി എർത്ത്. ഭൂമിയുടെ ആകൃതിയുടെ സവിശേഷത വ്യക്തമാക്കാമോ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസർ എഴുതിയിട്ടുണ്ട്, നോക്കാം. കൂട്ടുകാരെ, അപ്പോൾ ഞാനിവിടെ ആൻസർ എഴുതിയിട്ടുണ്ട്. ദി സ്ഫെറിക്കൽ ഷേപ്പ് ഓഫ് ദി എർത്ത് വിച്ച് ഈസ് സ്ലൈറ്റ്ലി ഫ്ലാറ്റൻഡ് ആൻഡ് ദി പോൾസ് ആൻഡ് ബൾജഡ് അറ്റ് ദി ക്വാർട്ടർ ഈസ് നോൺ ആസ് ജിയോഡ്. ദി വേർഡ് ജിയോഡ് മീൻസ് എർത്ത് ഷേപ്പ്. ഭൂമിയുടെ ഗോളാകൃതിയിലുള്ള രൂപം ധ്രുവങ്ങളിൽ ചെറുതായി പരന്നതും ഭൂമധ്യരേഖയിൽ വീർക്കുന്നതും ജിയോയിഡ് എന്നാണ് അറിയപ്പെടുന്നത്. ജിയോയിഡ് എന്ന വാക്കിൻ്റെ അർത്ഥം ഭൂമിയുടെ ആകൃതി എന്നാണ്. കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൻ്റെ വർക്കെല്ലാം നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു. ബൈ ബൈ.